കുരിയാച്ചനെ കുറിച്ച് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്. അന്നത്തെ പാലാ എസ് ഐ ബെഞ്ചമിൻ സാറിനെ കവലയിലിട്ട് താൻ തല്ലിയെന്ന്. ഉള്ളതാണോ? അതുള്ളതാ സാറേ. പക്ഷേ അന്ന് പിന്നെ അപ്പനുള്ള കാലമായിരുന്നോണ്ട് ശിവനും അറിയാതെ ഊരിപ്പോ. നീ ഇപ്പോ ആ പഴയ കുരിയാച്ചനൊന്നും അല്ല കേട്ടോ. 10-20 കേസുണ്ട് സ്വന്തം പേരിൽ. അപ്പൊ ഇപ്പൊ അപ്പനില്ല അല്ലയോ? ഇല്ല സാറേ. പക്ഷെ ആ അപ്പന് ജനിച്ചതിന്റെ ഗുണമൊട്ടും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. എന്നാ പിന്നെ കുളിച്ചോണ്ടങ്ങ് തുടങ്ങിയേക്കാം.